ഇന്ന് ഞാൻ നിങ്ങളോട് വെള്ളപ്പൊക്കത്തെക്കുറിച്ച് സംസാരിക്കാം. പ്രകൃതി ദുരന്തങ്ങളായ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഭൂകമ്പം, ഭൂഫലക ചലനം, മണ്ണിടിച്ചൽ, ഉരുൾപൊട്ടൽ, മണ്ണൊലിപ്പ്, അവസാദങ്ങളടിയൽ, സുനാമി, വെള്ളപ്പൊക്കം, വരൾച്ച എന്നിവ പ്രകൃതിയാലുള്ള ഭൂമിയുടെ പ്രവർത്തനങ്ങളാലുണ്ടാകുന്നവയാണ്. ഇവ ജനങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. ഇവയെ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. പറ്റുന്നത്രയും ഇത്തരം ദുരന്തങ്ങളെ ഒഴിവാക്കേണ്ടതായിട്ടുമുണ്ട്. ഇത് മനുഷ്യജീവനും സ്വത്തിനും ഭീഷണിയാണ്. ഇത്തരം ദുരന്തങ്ങൾ കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. വെള്ളപ്പൊക്കമാണ് ഏറ്റവും വിപുലമായി അനുഭവപ്പെടുന്ന വളരെ നാശകരമായ ഭൗമ ദുരന്തം. ഇവ പ്രകൃതിയാലുള്ളതും ഒഴിവാക്കാൻ പറ്റാത്തതുമായ സംഭവമാണ്. പല നദീതീരങ്ങളിലും കടൽ തീരങ്ങളിലും തടാക തീരത്തും വെള്ളപ്പൊക്കം കാരണം ഈ പ്രദേശത്തെ സ്ഥലങ്ങളും ചുറ്റുപാടും വെള്ളപ്പൊക്കത്തിന് അടിയിലാകുന്നു. നദികളും തടാകവും തടാകക്കരയും വെള്ളപ്പൊക്കത്തിലാകുന്നത് മൂലം സാധാരണ അല്ലാത്ത വിധത്തിലുള്ള സ്ഥിതിവിശേഷം, അതായത് ഡാം, ലെവി, രേക്കസ് രൂപപ്പെടുകയും കടൽ തീരങ്ങളിൽ കൊടുങ്കാറ്റും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളായ കാറ്റിനോടനുബന്ധിച്ചുള്ള കടൽ ജലത്തിന്റെ ഉയർച്ചയ്ക്കും കാരണമാകും. വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. കടൽത്തട്ടിലെ ഭൂകമ്പം കാരണം സുനാമി എന്ന ശക്തമായ കടൽത്തിരമാലകൾ മൂലം കടൽ തീരങ്ങളിൽ വെള്ളപ്പൊക്കം സംഭവിക്കുന്നു. നദീതീരങ്ങളിലെ വെള്ളപ്പൊക്കവും സുനാമി കാരണമായുള്ള വെള്ളപ്പൊക്കവും ശാസ്ത്രകാരന്മാർ വ്യത്യസ്തമായി തന്നെ പഠിക്കുന്നു. സമുദ്രതീരം വെള്ളപ്പൊക്കത്തിനടിയിലാകുന്നതും നദീതീരം വെള്ളപ്പൊക്കത്തിനടിയിലാകുന്നതും ഒരേ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഇവിടെ നമ്മൾ നദീ വെള്ളപ്പൊക്കത്തെ കുറിച്ച് പഠിക്കുന്നു. വെള്ളപ്പൊക്കമാണ് ഈ ചർച്ചയിലെ പ്രധാന വിഷയം. 1. പ്രാഥമിക പദങ്ങൾ. 2. വിവിധതരം വെള്ളപ്പൊക്കം. 3. വെള്ളപ്പൊക്കത്തിന്റെ ആഘാതം വർദ്ധിപ്പിക്കുന്ന പ്രധാന കാരണങ്ങൾ. പ്രകൃത്യാലുള്ള സവിശേഷതകൾ, ഭൂവിനിയോഗം. 4. വെള്ളപ്പൊക്കത്തിന്റെ ആഘാതവും ആവൃത്തിയും. 5. വെള്ളപ്പൊക്ക ദുരന്തത്തിന്റെ വ്യാപ്തിയും സ്വഭാവവും. 6. തടയുന്നതിനും ക്രമീകരിക്കുന്നതിനുമുള്ള വഴികൾ. 7. വെള്ളപ്പൊക്കം പ്രവചിക്കലും മുന്നറിയിപ്പും. 8. ചില പ്രധാനപ്പെട്ട വെള്ളപ്പൊക്കം. പ്രാഥമികമായിട്ടുള്ള പദപ്രയോഗങ്ങൾ. നദികൾ. പ്രത്യേകം ചാലുകളിലൂടെ ഒഴുകുന്ന ജലമാണ് നദികൾ. ഇവയ്ക്ക് പ്രത്യേകിച്ചു ഒരു വലിപ്പം നിർവചിക്കുവാനില്ല. ഇത് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. ചിത്രം 1 കാണിച്ചിരിക്കുന്നത് ഫ്ലഡ് പ്ലെയിനും നദിയുടെ ബ്ലോക്ക് ഡയഗ്രവുമാണ്. ഫ്ലഡ് പ്ലെയിൻ എന്നത് സാധാരണയായി വെള്ളം തീരം കവിഞ്ഞ് നിറയുന്ന നദിയുടെ ഇരു തീരപ്രദേശങ്ങൾ ആണ്. ഇത് ഒരു നദിയുടെ സാധാരണ പ്രവർത്തന ഫലമായി കാലക്രമേണ ഉണ്ടാകുന്ന ഉൽപ്പന്നം ആണ്. അല്ലെങ്കിൽ നദിയുടെ ഇരുഭാഗത്തും സാധാരണയായി വെള്ളമില്ലാത്തതും നദിയിൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ കരകവിഞ്ഞ് നദിയുടെ 2 ഭാഗത്തും വെള്ളം പൊങ്ങിക്കിടക്കുന്നതുമായ പ്രദേശമാണ്. ഇങ്ങനെ വെള്ളം പൊങ്ങിക്കിടക്കുന്നതിനെയാണ് വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. തണ്ണീർത്തടം. ഒരു നദിയിൽ ഒഴുകുന്ന ജലം ലഭ്യമാകുന്ന പ്രദേശത്തെ മുഴുവൻ ചേർത്ത് ആ നദിയുടെ തണ്ണീർത്തടം അഥവാ ഡ്രൈനേജ് ബേസിൻ എന്ന് പറയുന്നത്. ഇത് ചിത്രം 2 കാണിച്ചിരിക്കുന്നു. നദിയും അതിന്റെ നീർത്തടവും ചാൾസ് പ്ലമറും ഡേവിഡ് മക്ട്രേലറും 1988 കാണിച്ച വിധം. ഡിസ്ചാർജ്. ഇത് നദിയുടെ ഒരു പ്രദേശത്ത് പ്രത്യേക ഭാഗത്തുകൂടി ഒരു പ്രത്യേക ദൈർഘ്യ സമയത്ത് ഒഴുകിപ്പോകുന്ന ജലത്തിന്റെ അളവാണ്. ഇത് നദിയുടെ ചാലിന്റെ ക്രോസ് സെക്ഷന്റെയും യൂണിറ്റ് സമയത്തിന്റെയും ജലവേഗത്തിന്റെയും ഗുണിത ഫലമാണ്. ഇത് ക്യൂബിക് മീറ്റർ പെർ സെക്കൻഡ് എന്ന അളവിലോ ക്യൂബിക് ഫീറ്റ് പെർ സെക്കൻഡ് എന്ന അളവിലോ കാണിക്കുന്നു. ഫ്ലഡ് വേ. ഇത് ഫ്ലഡ് പ്ലെയിനിലെ ഒരു ഭാഗമാണ്. വെള്ളപ്പൊക്ക സമയത്ത് ഏറ്റവും കൂടുതൽ വെള്ളം ഒഴുകിപ്പോകുന്ന ഭാഗമാണ് ഫ്ലഡ് വേ. ഫ്ലഡ് ഫ്രിഞ്ച്. ഇത് ഫ്ലഡ് വേക്കും താഴ്വാരത്തിന്റെ ആരംഭത്തിനും ഇടയിലുള്ള പ്രദേശമാണ്. അതിശക്തമായ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ഈ പ്രദേശത്തേക്ക് വെള്ളം കവിഞ്ഞ് ഒഴുകുന്നു. സ്റ്റേജ്. നദിയുടെ ഏത് പോയിന്റിലെയും ജലത്തിന്റെ ലെവലിനെയാണ് സ്റ്റേജ് എന്ന് പറയുന്നത്.
ഫ്ലഡ് സ്റ്റേജ് ഇത് ഒരു സാധാരണ ഹൈഡ്രോളജിക്കൽ പദമാണ്. നദിയുടെയോ തടാകത്തിന്റെയോ അതുപോലെ മറ്റു ജലാശയങ്ങളിലെയോ ജലനിരപ്പ് ഒരു റഫറൻസ് പോയിന്റിൽ നിന്ന് അളക്കുന്നതിനെയാണ് ഫ്ലഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇവിടെ റഫറൻസ് സർഫസ് എന്ന് പറയുന്നത് പ്രാദേശികമായി ജലനിരപ്പ് അളക്കുന്നതിനായുള്ള ഒരു ഡേറ്റം പ്ലെയിൻ ആണ്. ബെഡ് ലോഡ് ഇത് നദിയുടെ അടിത്തട്ടിലൂടെ ഒഴുകി നീങ്ങുന്ന ഭാരം കൂടിയ അവസാദങ്ങൾ ആണ്. ഇത് നദീതട്ടിൽ വെള്ളത്തിന്റെ ഒഴുക്കിനൊപ്പം തള്ളി നീങ്ങുന്നു. സസ്പെൻഡ് ലോഡ് ഇത് നദിയുടെ അടിത്തട്ടിന് മുകളിലായി ഒഴുകുന്ന വെള്ളത്തോടൊപ്പം അലിഞ്ഞു ചേരാതെ ഒഴുകിപ്പോകുന്ന ചെറു അവസാദങ്ങൾ ആണ്. സോൾട്ടേഷൻ ബെഡ് ലോഡിനും സസ്പെൻഡ് ലോഡിനും ഇടയിൽ വലിപ്പമുള്ള പദാർത്ഥങ്ങൾ നദിയുടെ അടിത്തട്ടിൽ തട്ടിയും തെറിച്ചും വീണ്ടും തട്ടിയും മുന്നോട്ട് നീങ്ങുന്ന പ്രവർത്തനമാണ്. ഡിസോൾവ്ഡ് ലോഡ് ചില പദാർത്ഥങ്ങൾ നദീജലത്തിൽ മുഴുവനായും അലിഞ്ഞു ചേരുന്നു. ഗ്രേഡിയന്റ് നദിയുടെ ആരംഭം മുതൽ നദീമുഖം വരെ ഉള്ള അടിത്തട്ടിന്റെ ചെരിവിനെയാണ് ഗ്രേഡിയന്റ് എന്ന് പറയുന്നത്. ബേസ് ലെവൽ ലോഞ്ചിറ്റ്യൂഡനൽ പ്രൊഫൈലിൽ നദിയുടെ അടിത്തട്ട് പരമാവധി മണ്ണൊലിപ്പ് നടന്ന് അവസാനം എത്തിച്ചേരുന്ന സമതലത്തെയാണ് ബേസ് ലെവൽ എന്ന് പറയുന്നത്. ഡെൽറ്റ നദിയിൽ കൂടിയ തോതിൽ അവസാദം ഒഴുകി നദീമുഖത്ത് എത്തിച്ചേർന്ന് കടലിനടിയിലേക്കും വ്യാപിച്ചു കിടക്കുന്ന വൻതോതിൽ അവസാദങ്ങൾ പ്രത്യേക രൂപത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഭാഗത്തെയാണ് ഡെൽറ്റ എന്ന് പറയുന്നത്. മിയാൻഡേഴ്സ് ഫ്ലഡ് പ്ലെയിനിലൂടെ നദിയുടെ നേർരേഖാ ചാനലുകളിൽ നിന്ന് മാറി വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്നതിനെയാണ് മിയാൻഡേഴ്സ് എന്ന് പറയുന്നത്. ഇത് ചിത്രം 4-ൽ എയും ബിയുമായി കാണിച്ചിരിക്കുന്നു. കൂടിയ തോതിൽ വെള്ളം മിയാൻഡറിലൂടെ ഒഴുകുമ്പോൾ നദി കുറുക്കുവഴിയിലൂടെ മിയാൻഡറിനെ ഒഴിവാക്കി നേർചാലുകളിലൂടെ ഒഴുകുന്നു. ഈ സമയത്ത് വേർപെട്ടു പോകുന്ന മിയാൻഡർ ചാലുകളെ കട്ട് ഓഫ് ലേക്ക് അല്ലെങ്കിൽ ഓക്സ്ബോ ലേക്ക് എന്ന് അറിയപ്പെടുന്നു. ഇത് ചിലപ്പോൾ വെള്ളമില്ലാതെ ഒഴിവാക്കപ്പെട്ടവയോ വെള്ളം നിറഞ്ഞു കിടക്കുന്നവയോ ആവാം. ചിത്രം 5-ൽ കാണിച്ചിരിക്കുന്നു. കൂടിയ തോതിൽ ഡിസ്ചാർജ് ഉള്ള സമയത്ത് നദി കരകവിഞ്ഞൊഴുകും. ഇതിനെയാണ് വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. ത്രസ്റ്റ് നദി അതിന്റെ പരമാവധി സ്റ്റേജിൽ എത്തി നിൽക്കുന്ന സ്ഥിതിയാണ് ത്രസ്റ്റ് എന്ന് പറയുന്നത്. ഡൗൺസ്ട്രീം ഫ്ലഡ് വെള്ളപ്പൊക്കം നദീതടത്തിലെ താഴ്ന്ന ഭാഗത്തെ ശൃംഖലകളിൽ വ്യാപിക്കുമ്പോൾ അതിനെ ഡൗൺസ്ട്രീം ഫ്ലഡ് എന്ന് പറയുന്നു. സ്ട്രീം ഡ്രൈനേജ് ഫ്ലഡ് വെള്ളപ്പൊക്കം ചെറിയ ഒറ്റപ്പെട്ട നദികളിൽ സംഭവിക്കുമ്പോൾ അതിനെ സ്ട്രീം ഡ്രൈനേജ് ഫ്ലഡ് എന്ന് പറയുന്നു. ഹൈഡ്രോഗ്രാഫ് നദിയിലെ വെള്ളത്തിന്റെ സമയാസമയങ്ങളിലെ ഡിസ്ചാർജ് ഗ്രാഫ് രൂപത്തിൽ രേഖപ്പെടുത്തുന്നതിനാണ് ഹൈഡ്രോഗ്രാഫ് എന്ന് പറയുന്നത്. ഫ്ലഡ് ഫ്രീക്വൻസി കർവ് ഒരു പ്രത്യേക നദിയുടെ ദീർഘനാളത്തെ ജലപ്രവാഹം ഗ്രാഫിൽ രേഖപ്പെടുത്തിയാൽ വെള്ളപ്പൊക്കത്തിന്റെ ആവർത്തനം മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത്തരം ഗ്രാഫുകളെയാണ് ഫ്ലഡ് ഫ്രീക്വൻസി കർവ് എന്ന് പറയുന്നത്. റിക്കറൻസ് ഇന്റർവൽ ഒരു നദിയിൽ എത്ര ആവർത്തി വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, ഓരോ വെള്ളപ്പൊക്കത്തിന്റെയും ഇടവേളകൾ എത്ര എന്നതാണ് റിക്കവറൻസ് ഇന്റർവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിവിധ തരം വെള്ളപ്പൊക്കം. മൂന്ന് തരം വെള്ളപ്പൊക്കം ഉണ്ട്. ഒന്ന് നദിയുമായി ബന്ധപ്പെട്ട വെള്ളപ്പൊക്കം, 2 കടലോര പ്രദേശത്തെ വെള്ളപ്പൊക്കം, 3 ദ്രുതഗതിയിലുള്ള വെള്ളപ്പൊക്കം. നദിയുമായി ബന്ധപ്പെട്ട വെള്ളപ്പൊക്കം നദിയുടെ വൃഷ്ടിപ്രദേശത്ത് പെയ്യുന്ന മഴ കാരണമോ മഞ്ഞുരുകുന്നത് കാരണമോ അല്ലെങ്കിൽ മേൽ പ്രസ്താവിച്ച 2 പ്രവർത്തനങ്ങൾ കാരണമോ സംഭവിക്കാം. കൂടിയ അളവിലുള്ള ജലപ്രവാഹം നദിയുടെ 2 കരകളിലേക്കും വ്യാപിക്കുകയും ഫ്ലഡ് പ്ലെയിൻ വെള്ളത്തിനടിയിലാവുകയും ചെയ്യുന്നു. നദീതടത്തിലെ വെള്ളപ്പൊക്കം കൂടുതലായും സ്ഥലത്ത് വ്യാപിക്കുകയും കൂടുതൽ സമയത്തേക്കുണ്ടാകുന്നു. ഇവ സീസണൽ വെള്ളപ്പൊക്കം ആണ്.
കടലോര പ്രദേശത്ത് വെള്ളപ്പൊക്കം സംഭവിക്കുന്നത് കടൽ ജലനിരപ്പ് ഉയർന്ന് കരയിലേക്ക് വ്യാപിപ്പിക്കുമ്പോഴും ഉഷ്ണമേഖലാ കൊടുങ്കാറ്റുമായി ബന്ധപ്പെട്ട് ഉയർന്ന തോതിലുള്ള തിരമാലകൾ രൂപപ്പെടുമ്പോഴും ആണ്. ഇത് കടലോര പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളെ സാരമായി ബാധിക്കുന്നു. ഫ്ലാഷ് ഫ്ലഡ് എന്നത് മറ്റ് തരത്തിലുള്ള വെള്ളപ്പൊക്കങ്ങൾ ആണ്. ടൊറൻഷ്യൽ മഴ, ക്ലൗഡ് ബേസ്റ്റ്, ഗ്ലേഷ്യൽ ക്ലൗഡ് ബേസ്റ്റ് മറ്റു മൂലം വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന വെള്ളപ്പൊക്കമാണിത്. ഫ്ലഡ് ഒബ്സർവേറ്ററി 2006 അനുസരിച്ച് വെള്ളപ്പൊക്കത്തിന്റെ തീവ്രതയെ അടിസ്ഥാനമാക്കി 3 ആയി തരംതിരിക്കാം. ക്ലാസ് 1 ലാർജ് ഫ്ലഡ് ഇവന്റ്സ്. 1-2 വർഷത്തിനിടയിൽ സംഭവിക്കുന്ന പറയത്തക്ക നാശനഷ്ടം സൃഷ്ടിക്കുന്ന വെള്ളപ്പൊക്കമാണ് ഈ ഗണത്തിൽ പെടുത്തിയിരിക്കുന്നത്. ക്ലാസ് 2 വെരി ലാർജ് ഇവന്റ്. 20 വർഷത്തിനു മുകളിലും 100 വർഷത്തിനുമിടയിലുള്ള സംഭവിക്കുന്നവയാണ്. പ്രാദേശിക തലത്തിൽ 10 മുതൽ 20 വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്നു. ക്ലാസ് 3 എക്സ്ട്രീം ഈവന്റ്സ്. 100 വർഷത്തിൽ കൂടുതൽ ഇടവേളയിൽ സംഭവിക്കുന്നത്. വെള്ളപ്പൊക്കത്തിന്റെ തീവ്രതയെ ബാധിക്കുന്ന ഘടകങ്ങൾ: ആവർത്തനം, സമയദൈർഘ്യം, വെള്ളത്തിനടിയിലായ സ്ഥലത്തിന്റെ വ്യാപ്തി എന്നിവ ഇനി പറയുന്ന പ്രകൃതിയാലുള്ള വസ്തുതകളെ അനുസരിച്ചായിരിക്കും. ഇവ 2 തരത്തിലാണ്. ഒന്ന് ഭൗതികമായ സാഹചര്യം, ടോപ്പോഗ്രഫി, വലിപ്പം, ഹൈഡ്രോ ജിയോളജി, വെജിറ്റേഷൻ, ഡ്രൈനേജ് പാറ്റേൺ എന്നിവ. രണ്ടാമത്തേത് ഹൈഡ്രോളിക്, മഴയ്ക്ക് മുമ്പേയുള്ള മണ്ണിലെ ജലാംശം, മഴയുടെ അളവ്, മഴയുടെ സാന്ദ്രത, ജിയോളജിക്കൽ ഡിസ്ട്രിബ്യൂഷൻ, മഞ്ഞ് ഉരുകുന്നത്, കൂടിയ ആന്റിസിഡന്റ് മോയിസ്ചർ അവസ്ഥ, കുത്തനെയുള്ള ചെരിവ്, അതുപോലെ ഉറച്ച ഊർന്നിറങ്ങാൻ പറ്റാത്ത മണ്ണ്, പാറ എന്നിവ കൂടിയ ഉപരിതല ഒഴുക്കിന് കാരണമാക്കുന്നു. ഇത് നദികളുടെ സ്വതവേ സാധ്യമായ നീരൊഴുക്കിൽ കൂടുതലാകുന്നു. ഇത് ചിലപ്പോൾ സാധാരണ മഴയുടെ സമയത്തും സംഭവിക്കാം. ചിത്രം 6 കാണിച്ചിരിക്കുന്നത് പോലെ. ചിത്രം 6 ഇങ്ങനെ പ്രകൃതിദത്തമായ ഘടകങ്ങൾ വെള്ളപ്പൊക്കത്തെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് വിശദീകരിക്കുന്നു. ഭൂവിനിയോഗ വിധം. ഉപരിതലം നീരൊഴുക്ക് കൂട്ടുകയും തന്മൂലം വെള്ളപ്പൊക്കത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നഗരപ്രദേശത്ത് ബിൽഡിംഗ്, തറയിൽ ഇഷ്ടിക പാകൽ, മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ, കോൺക്രീറ്റ് തുടങ്ങിയവ ഉപരിതല നീരൊഴുക്ക് കൂട്ടുകയും സ്റ്റോൺ റൺ ഓഫിന് കാരണമാവുകയും ചെയ്യുന്നു. നഗര നീരൊഴുക്കും സിവറേജിന്റെ നേരിട്ട് നദിയിലുള്ള കുത്തൊഴുക്കും കുറഞ്ഞ സമയത്ത് കൂടിയ അളവിൽ നദിയിൽ വെള്ളമെത്താൻ കാരണമാക്കുന്നു. കാർഷിക പ്രവർത്തനങ്ങൾ കാരണം ഭൗമോപരിതലത്തിലെ പ്രകൃതിയാലുള്ള സസ്യലതാദികൾ നീക്കം ചെയ്യപ്പെടുന്നു. അതുപോലെ ഖനന പ്രവർത്തനങ്ങളും ഭൂമി കുറെ കാലത്തേക്ക് ബാരൻ ആക്കി മാറ്റുന്നു. വേണ്ട വിധത്തിൽ ഡിസൈൻ ചെയ്യാത്ത ഡാമുകളും റിസർവോയറുകളും കൂടിയ നീരൊഴുക്കിന്റെ സമയത്ത് വെള്ളപ്പൊക്കത്താലുള്ള നാശനഷ്ടങ്ങൾ കൂട്ടുവാൻ ഇടയാക്കുന്നു. വെള്ളപ്പൊക്കത്തിന്റെ ശക്തിയും ആവൃത്തിയും. റിവർ ഗേജ് സ്റ്റേഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ നദീ വെള്ളപ്പൊക്കവും കണക്കാക്കുകയോ അളക്കുകയോ ചെയ്യാൻ സാധിക്കും. അവ വെള്ളപ്പൊക്കത്തിന്റെ ശക്തി അനുസരിച്ച് ക്രമീകരിക്കാവുന്നതാണ്. ഡിസ്ചാർജ് സാധാരണയായി സെക്കൻഡ് ക്യൂബിക് മീറ്റർ എന്ന തോതിൽ അളക്കാവുന്നതാണ്. അളന്നെടുത്ത ഫ്ലോ ലിസ്റ്റിനെ ആരോ എന്ന് വിളിക്കുന്നു. ഈ ഡാറ്റ ഒരു ഡിസ്ചാർജ് ആവർത്തന ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യാവുന്നതാണ്. ഇത് ചിത്രം 7 കാണിച്ചിരിക്കുന്നു. ആവർത്തന ദൈർഘ്യം കണക്കാക്കി അതിന്റെ ഫോർമുലയുമായി ബന്ധം ഒരു ഇക്വേഷനിൽ കാണിച്ചിരിക്കുന്നു. R = n+1 / n. ഇതിൽ R എന്നത് ഒരു വർഷത്തിലുള്ള ആവർത്തനം, n എന്നത് എത്ര വർഷത്തെ റെക്കോർഡ്, m എന്നത് ഓരോ അരയിലും ഒറ്റ ഫ്ലോയിലെ റാങ്കിനെയും കാണിക്കുന്നു. ഇതിനുള്ള ഉദാഹരണം ചിത്രം 7 കാണിച്ചിരിക്കുന്നു. സ്റ്റോം സ്റ്റേജിലുള്ള ഒഴുക്കിന്റെ വ്യത്യാസം സമയക്രമത്തിനനുസരിച്ച് ഒരു ഹൈഡ്രോഗ്രാഫിൽ പ്ലോട്ട് ചെയ്യുന്നതാണ്. വെള്ളപ്പൊക്കം ഹൈഡ്രോഗ്രാഫിലെ ഏറ്റവും ഉയർന്ന പോയിന്റ് ആണ്. ചെറിയ നീർത്തടത്തിൽ ആണെങ്കിൽ ഷാർപ്പും ചെറുതും ഉയർന്നതുമായ
വെള്ളം പെട്ടെന്ന് തന്നെ നദീമുഖത്ത് എത്തുന്നു. വലിയ നദീതടത്തിൽ ആണെങ്കിൽ വെള്ളം കൂടുതൽ ദൂരം ഒഴുകിപ്പോകേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഏറ്റവും ഉയർന്ന വാല്യൂ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നു. ഹൈഡ്രോഗ്രാഫ് കുറച്ചുകൂടി വിപുലമായതും പരന്നതുമായി കാണുന്നു. ഇത് ചിത്രം 8 കാണിച്ചിരിക്കുന്നു. വെള്ളപ്പൊക്ക ദുരന്ത സാധ്യതയുടെ സ്വഭാവവും വ്യാപ്തിയും. വെള്ളപ്പൊക്കം മൂലമുള്ള നാശം നിയന്ത്രിക്കുന്നത് ഇനി പറയുന്ന ഘടകങ്ങൾ ആണ്. ഫ്ലഡ് പ്ലെയിനിലെ ഭൂവിനിയോഗം, ശക്തി, വെള്ളപ്പൊക്കത്തിന്റെ ആഴം, നീരൊഴുക്കിന്റെ വേഗത, ആവൃത്തി, വെള്ളത്തിന്റെ ഉയർച്ചയുടെ റേറ്റ്, അതിന്റെ ദൈർഘ്യവും കാലം, ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ട അവസാദങ്ങൾ, മുന്നറിയിപ്പിന്റെയും പ്രവചനത്തിന്റെയും അത്യാഹിത സംവിധാനത്തിന്റെയും ഫലപ്രാപ്തി എന്നിവയാണ്. ഒഴുക്ക് കാരണമുള്ള വെള്ളപ്പൊക്കത്തിന്റെ ഫലം പ്രാഥമികമാണ്. വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ, ശരിയായ വിധം പ്രവർത്തിക്കാത്ത സർവീസ് ശൃംഖല തുടങ്ങിയവ വെള്ളപ്പൊക്കത്തിന്റെ സെക്കൻഡറി ഫലങ്ങൾ ആണ്. പ്രാഥമിക ഫലങ്ങൾ എന്ന് പറയുന്നത് മുറിവുകൾ, ജീവഹാനി, കെട്ടിടത്തിലുള്ള ക്ഷതങ്ങൾ, അവസാദങ്ങളും അവശിഷ്ടങ്ങളും, ഫാം ഹൗസ്, റെയിൽവേ, റോഡ്, പാലങ്ങൾ, അതുപോലെ വാർത്താവിനിമയ ശൃംഖലകൾ എന്നിവ അടിഞ്ഞു കൂടുന്ന തുടങ്ങിയവയാണ്. സെക്കൻഡറി ഫലങ്ങൾ എന്ന് പറയുന്നത് നദികളിലെ മലിനീകരണങ്ങൾ, രോഗങ്ങൾ, വീടും സ്വത്തിനും നാശനഷ്ടം, ആൾക്കാർ മാറി താമസിക്കേണ്ടി വരുന്നത്, ഇതുകൂടാതെ വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് കാരണവും ഗ്യാസ് ലീക്കേജ് കാരണവും അഗ്നിബാധ ഉണ്ടാകുന്നത് തുടങ്ങിയവ. ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്തുകൊണ്ടാണ് ജനങ്ങൾ വെള്ളപ്പൊക്ക സാധ്യതയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നത്? ഫ്ലഡ് പ്ലെയിൻസ് എന്നത് വെള്ളപ്പൊക്കം മൂലം ഏറ്റവും കൂടുതൽ നാശനഷ്ടത്തിന് സാധ്യതയുള്ള നദിയുടെ ഇരുകരയിലെയും പ്രദേശങ്ങൾ ആണ്. ചരിത്രപരമായി പറഞ്ഞാൽ അവ നല്ല ഫലഭൂയിഷ്ഠമായതും ജലസ്രോതസ്സിന് അരികിലായിട്ടുള്ളതുമായ പ്രദേശമാണ്. ഹൈഡ്രോ ഇലക്ട്രിക് പവർ, ഗതാഗതം, മാലിന്യ നിക്ഷേപത്തിനുള്ള മീഡിയം, ഒന്നുമില്ലാത്ത ഭൂപ്രദേശം വീട് നിർമ്മാണത്തിനും കാർഷിക പ്രവൃത്തിക്കും സഹായകമായി. വെള്ളപ്പൊക്കം തടയുന്നതിനും ക്രമീകരണത്തിനുമായുള്ള വഴികൾ. വെള്ളപ്പൊക്കം തടയുന്നതിനും ക്രമീകരണത്തിനുമായ വഴികൾ വിവിധ തരത്തിലതാണ്. നമ്പർ 1, എഞ്ചിനീയറിംഗ് സ്ട്രക്ചറുകൾ ഉൾപ്പെടെയുള്ള വെള്ളപ്പൊക്കം തടയാനുള്ള മാർഗങ്ങൾ. ലെവീസ്, റിസർവോയർസ്, ഡാം തുടങ്ങിയവ കൂടിയ അളവിലുള്ള നീരൊഴുക്ക് തടയുന്നു. റിസർവോയർ, വെള്ളം ശേഖരിച്ചു വയ്ക്കുന്ന ഈ ജലം പിന്നീട് ഉപയോഗിക്കാവുന്നതാണ്. സ്റ്റോം വാട്ടർ ശേഖരണം, റിട്ടൻഷൻ ബോണ്ട് എന്നിവ ചിത്രം 9 കാണിച്ചിരിക്കുന്നു. നദീചാലുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, ചാനലുകളുടെ വലിപ്പം കൂട്ടുക, ചാലുകൾ ജല ആവശ്യമുള്ള മറ്റ് സ്ഥലത്തേക്ക് തിരിച്ചുവിടുക. നമ്പർ 2, ക്രമീകരണത്തിലുള്ള വഴികൾ. ഫ്ലഡ് പ്ലെയിൻ റെഗുലേഷൻ, വെള്ളപ്പൊക്ക ഇൻഷുറൻസ്. ഫ്ലഡ് പ്ലെയിൻ റെഗുലേഷനിലൂടെ ഉദ്ദേശിക്കുന്നത് ഫ്ലഡ് പ്ലെയിനിൽ എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം, വെള്ളപ്പൊക്കത്തിനുള്ള നാശനഷ്ടം കുറയ്ക്കുക, വെള്ളപ്പൊക്കം മൂലമുള്ള സാമ്പത്തിക നഷ്ടം കുറയ്ക്കുക. ഫ്ലഡ് പ്ലെയിൻ ക്രമീകരണത്തിനായി പ്രാഥമികമായ ഒരു നടപടി എന്നത് ഫ്ലഡ് പ്ലെയിൻ ദുരന്ത സാധ്യത മാപ്പിംഗ് ആണ്. ഇത് ഭൂവിനിയോഗ ആസൂത്രണത്തിന് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നു. വെള്ളപ്പൊക്ക സാധ്യതാ പ്രദേശത്തിന്റെ മാപ്പിംഗിൽ പ്രസ്തുത പ്രദേശത്ത് മുൻകാലങ്ങളിൽ സംഭവിച്ചിട്ടുള്ള വെള്ളപ്പൊക്കം, വെള്ളപ്പൊക്കത്തിന്റെ ആവർത്തനം എന്നീ വിവരങ്ങൾ കഴിഞ്ഞ 100 വർഷത്തേക്കുള്ളത് രേഖപ്പെടുത്തുന്നു. സ്വകാര്യ ഭൂമി വികസനത്തിനും ഭൂമി പൊതു ആവശ്യത്തിലേക്കും മറ്റ് വിനോദാവശ്യത്തിലേക്കും വാങ്ങുന്നതിലും ഭാവിയിൽ ഫ്ലഡ് പ്ലെയിൻ പ്രദേശത്ത് ഭൂവിനിയോഗ സംബന്ധമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും സഹായിക്കുന്നു. ഇത് ചിത്രം 9 കാണിച്ചിരിക്കുന്നു. ചിത്രത്തിൽ നടപ്പാതകളിലൂടെയും അല്ലാത്ത സ്ഥലത്തുകൂടിയുള്ള മഴവെള്ളത്തിന്റെ ഒഴുക്ക് താരതമ്യം ചെയ്തിരിക്കുന്നത് നദിയുടെ മേൽവൃഷ്ടി പ്രദേശത്തെ വെള്ളപ്പൊക്ക ദുരന്ത സാധ്യതയുടെ വിലയിരുത്തൽ, നദീതടത്തിലെ നീരൊഴുക്കിന്റെ അളവ് കണക്കാക്കൽ, നീർത്തട ഭൗതിക സവിശേഷതകൾ, നീർത്തടത്തിലെ സസ്യത എന്നിവ സഹായിക്കും. വെള്ളപ്പൊക്കം കാലേക്കുട്ടി പ്രവചിക്കലും മുന്നറിയിപ്പും. നാഷണൽ ഓഷ്യൻ ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷൻ (NOAA) DFO ഫ്ലഡ് നിരീക്ഷണാലയം നദികളെക്കുറിച്ചും മറ്റുമുള്ള ഡേറ്റ വിശകലനം ചെയ്യുകയും വെള്ളപ്പൊക്ക ദുരന്ത സാധ്യത പ്രവചിക്കുകയും മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്യുന്നു. ഇത് താൽക്കാലികമായി താഴ്ന്ന പ്രദേശത്ത് താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുവാൻ സഹായിക്കുന്നു. ഇത്
ജലയാത്രയ്ക്കും ജലവൈദ്യുതിയുടെ ഉൽപ്പന്നത്തിനും ജലശേഖരണങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും മലിനീകരണ നിയന്ത്രണം, വ്യവസായ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കും സഹായകമാണ്. പ്രവചനത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നദിയിലൂടെ ഒഴുകുന്ന വെള്ളത്തിന്റെ അളവ് കണക്കാക്കുക, അതുപോലെ വിവിധ അവസ്ഥയിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്നതിന് ആവശ്യമായ സമയം കണക്കാക്കുക. ഇതിനായി വിവിധതരം സാങ്കേതിക വിദ്യകൾ സ്ഥലത്തും ഭൂരൂപത്തിനും കാലാവസ്ഥയ്ക്കും ഘടനാപരമായ സവിശേഷങ്ങൾ, അതായത് ഡാം, ജലശേഖരണികൾ എന്നിവ, ചരിത്രകാലത്ത് ഡാറ്റയുടെ അളവ്, ഇവയുടെ വിശ്വാസ്യത, സമയദൈർഘ്യം എന്നിവ ആശ്രയിച്ചാണ് പ്രവചനം ശരിയാവും വിധം സാധ്യമാകുന്നത്. ചരിത്ര ഡാറ്റകൾ പ്രധാനമായും മഴ, മഞ്ഞുരുകൽ, നദിയുടെ അവസ്ഥ, ലവി എന്നിവയുടെ ബന്ധങ്ങളാണ്. കമ്പ്യൂട്ടർ നദികളെക്കുറിച്ച് ആശയപരമായ മാതൃകകൾ വികസിപ്പിച്ചെടുക്കുവാൻ സഹായിക്കുന്നു. ഇത് നദികളിലെ ഒഴുക്ക് അളക്കുന്നതിന് സഹായകമാകുന്നു. വെള്ളപ്പൊക്ക മുന്നറിയിപ്പ്. വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് മണിക്കൂറുകൾക്ക് മുമ്പോ ദിവസങ്ങൾക്ക് മുമ്പോ നൽകാവുന്നതാണ്. ഇത് പ്രധാനപ്പെട്ട നദീശാഖകളിലും കടലോര പ്രദേശത്തും നൽകാവുന്നതാണ്. പ്രവചനവും മുന്നറിയിപ്പും ഉൾപ്പെടുന്നത് ഏറ്റവും കൂടിയ വെള്ളപ്പൊക്ക നിരപ്പ്, ഏകദേശം എത്ര സമയത്തിനകം വെള്ളത്തിനടിയിലാകും, വെള്ളപ്പൊക്കത്തിന്റെ ദൈർഘ്യം എന്നിവയാണ്. ഇതനുസരിച്ച് ശുദ്ധജല വിതരണം മറ്റ് സംവിധാനങ്ങളും ഒരുക്കാവുന്നതാണ്. ചില പ്രധാനപ്പെട്ട വെള്ളപ്പൊക്കങ്ങൾ. വിദൂര സംവേദന ഉപഗ്രഹങ്ങൾ വഴിയുള്ള വിവരങ്ങൾ വെള്ളപ്പൊക്ക പ്രദേശം മാപ്പ് ചെയ്യുന്നതിന് മറ്റ് ക്രമീകരണത്തിനും സഹായിക്കുന്നു. ഇന്ത്യയിൽ കൃത്രിമോപഗ്രഹങ്ങൾ വെള്ളപ്പൊക്കം നിരീക്ഷിക്കുന്നതിനും കണക്കാക്കുന്നതിനും മാനേജ്മെന്റിനും വൻ വെള്ളപ്പൊക്കക്കെട്ടുകൾ, വെള്ളപ്പൊക്ക ദുരന്ത സാധ്യതകളുള്ള പ്രദേശത്തിന്റെ മാപ്പിംഗ് എന്നിവയ്ക്ക് ഇത്തരം ഡാറ്റ സഹായിക്കുന്നു. കൂടാതെ പ്രധാനപ്പെട്ട വെള്ളപ്പൊക്കം നടക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ തിരിച്ചറിയുന്നതിനും DFO പ്രകാരം ആഘാതം സംഭവിച്ച പ്രദേശങ്ങൾ തിരിച്ചറിയുന്നതിനും സഹായിക്കുന്നു. അതിശക്തമായ മഴ കാരണം ആസാമിന്റെ പ്രദേശങ്ങൾ, ബീഹാർ, വെസ്റ്റ് ബംഗാൾ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ഒറീസ, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ സാധാരണയായി വെള്ളപ്പൊക്കം മൂലം ദുരിതം അനുഭവിക്കുകയും ലക്ഷക്കണക്കിന് ജനങ്ങൾ ദുരിതത്തിനിരയാവുകയും ചെയ്യുന്നു. ഇത് ചിത്രം 11A കാണിച്ചിരിക്കുന്നു. ഗംഗ ബ്രഹ്മപുത്ര നദീതടത്തിലെ വെള്ളപ്പൊക്കം എന്നത് ഓരോ വർഷവും നടക്കുന്ന സംഭവമാണ്. മഴക്കാലത്ത് ബീഹാറിന്റെയും ആസാമിന്റെയും വളരെയധികം ഭൂഭാഗങ്ങളും വെസ്റ്റ് ബംഗാളിന്റെയും ഉത്തർപ്രദേശത്തിന്റെ ഭാഗവും അതുപോലെ ഉത്തര കിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെയും ബാധിക്കുന്നു. ഇത് ചിത്രം 11B കാണിച്ചിരിക്കുന്നു. വെള്ളപ്പൊക്കം കൃഷ്ണ, ഗോദാവരി അതുപോലെ മഹാനദീതടത്തിലും വളരെ സാധാരണമാണ്. ആന്ധ്രാപ്രദേശ്, ഒറീസ സംസ്ഥാനങ്ങൾ അതുപോലെ ഇന്ത്യയുടെ കിഴക്കൻ സംസ്ഥാനങ്ങൾ, പടിഞ്ഞാറൻ ഇന്ത്യയിലെ ഗുജറാത്തിന്റെയും മഹാരാഷ്ട്രയുടെയും ഭാഗങ്ങളും ശക്തമായ വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. ഇത്തരം ശക്തമായ വെള്ളപ്പൊക്കം അനേകം പേരുടെ മരണത്തിനും സ്വത്തിനും സമ്പാദ്യത്തിനും നാശനഷ്ടം വരുത്തുന്നുണ്ട്. കാലവർഷമാണ് വ്യത്യസ്തമായ അളവിലുള്ള മഴയുടെ ഡിസ്ട്രിബ്യൂഷൻ അതിശക്തമായ വെള്ളപ്പൊക്കത്തിന് കാരണമാക്കുന്നു. പുതിയ സംസ്ഥാനങ്ങളെ കൂടുതൽ ഭോഗവും മരുഭൂമിയാണ്. അതായത് രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിൽ അസാധാരണമായ അതിശക്തമായ മഴ, ഏകദേശം 549 മില്ലിമീറ്റർ മഴ ഓഗസ്റ്റ് 16 മുതൽ 25 വരെയുള്ള സമയത്ത് ലഭിക്കുന്നു. 2005 ഈ 16 മുതൽ 25 വരെ ഓഗസ്റ്റിൽ ലഭിച്ച മഴ രാജസ്ഥാൻ സംസ്ഥാനത്ത് കഴിഞ്ഞ 200 വർഷത്തിനിടയിൽ സംഭവിച്ച വെള്ളപ്പൊക്കം 138 ജീവൻ ഹാനി സംഭവിക്കുകയുണ്ടായി. മധ്യപ്രദേശിലെ ഭോപ്പാൽ നഗരത്തിൽ കഴിഞ്ഞ 30 വർഷത്തെ കൂടിയ മഴയ്ക്ക് 2006 ഓഗസ്റ്റ് 14 സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ഇത് നഗരപ്രദേശത്ത് വെള്ളപ്പൊക്കത്തിന് കാരണമാക്കി. മുംബൈ നഗരം 942.34 മില്ലിമീറ്റർ റെക്കോർഡ് മഴ ജൂലൈ 29, 2015 വർഷത്തിൽ മണിക്കൂറിൽ 15 മില്ലിമീറ്റർ എന്ന തോതിൽ ഒരൊറ്റ ദിവസം ലഭിക്കുകയും ഇത് ലക്ഷക്കണക്കിന് ജനങ്ങളെ ബാധിക്കുകയും
ഇതിനു മുമ്പായി ഒരൊറ്റ ദിവസം പ്രസാദ് സിംഗിന്റെയും 2005 പഠനപ്രകാരം ഏറ്റവും കൂടിയ മഴ ഇന്ത്യയിൽ ലഭിച്ചത് 2012 അത് 838.2 മില്ലിമീറ്റർ ആയിരുന്നു. 2013 ഉത്തരാഖണ്ഡ് വെള്ളപ്പൊക്കത്തിന് കുറെ അധികം ആൾക്കാർ ജീവനും സ്വത്തിനും നാശനഷ്ടം സംഭവിക്കുകയുണ്ടായി. ഇത് ഒരു ഫ്ലാഷ് വെള്ളപ്പൊക്കം ആയിരുന്നു. അതുപോലെ ക്ലൗഡ് ബേസ്റ്റും സംഭവിക്കുകയുണ്ടായി. ജമ്മു കാശ്മീരിൽ സംഭവിച്ചത് ഒരു ഫ്ലാഷ് ഫ്ലഡ് ആയിരുന്നു. പലർക്കും ജീവനും സ്വത്തിനും ഈ വെള്ളപ്പൊക്ക സമയത്ത് നാശനഷ്ടമുണ്ടായി. 2012 ഇന്ത്യയുടെ കിഴക്കൻ കടൽ തീരത്ത് ഹുദ് ഹുദ് എന്ന കൊടുങ്കാറ്റ് കാരണം വെള്ളപ്പൊക്കം ഉണ്ടായി. ഈ വെള്ളപ്പൊക്കത്തിൽ വിശാഖപട്ടണം നഗരത്തിന് സാരമായ നാശനഷ്ടം സംഭവിക്കുകയുണ്ടായി. മറ്റൊരു കടൽ തീര വെള്ളപ്പൊക്കം പടിഞ്ഞാറൻ കടൽ തീരത്ത് സംഭവിക്കുകയുണ്ടായി. എങ്കിലും ഇതിൽ കൂടിയ തോതിൽ ജീവഹാനിയോ സ്വത്തിന് നഷ്ടമോ സംഭവിച്ചില്ല. അമേരിക്കയിൽ കത്രീന എന്ന ചുഴലിക്കൊടുങ്കാറ്റ് 2003 ഓഗസ്റ്റ് 23 മുതൽ 29 വരെ കത്രീന എന്ന ചുഴലിക്കൊടുങ്കാറ്റ് ഏറ്റവും ശക്തമായതും ഏറ്റവും മാരകവുമായ മൂന്നാമത്തെ അതിശക്തമായ കരയിലെ എത്തിയ ഏറ്റവും ശക്തമായ അറ്റ്ലാന്റിക് ചുഴലിക്കൊടുങ്കാറ്റായിരുന്നു എന്ന് ഏജൻസികളായ നാസ, നോവ, ഗൂഗിൾ എന്നിവർ നിരീക്ഷിച്ചിരുന്നു. സംഗ്രഹം: ഈ പ്രഭാഷണത്തിൽ ഞാൻ നിങ്ങളോട് വെള്ളപ്പൊക്കത്തെക്കുറിച്ചും ഏതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട പദപ്രയോഗങ്ങൾ, വിവിധ തരത്തിലുള്ള വെള്ളപ്പൊക്കം, വെള്ളപ്പൊക്കത്തിന്റെ ശക്തിയെ ബാധിക്കുന്ന ഘടകങ്ങൾ, വസ്തുതകൾ, അതുപോലെ ഭൂവിനിയോഗം തടയാനുള്ള മാർഗങ്ങൾ, വെള്ളപ്പൊക്ക ദുരന്ത സാധ്യതകൾ, വെള്ളപ്പൊക്ക പ്രവചനം, മുന്നറിയിപ്പ്, അതുപോലെ കഴിഞ്ഞ വർഷങ്ങളിൽ സംഭവിച്ച വളരെ പ്രധാനപ്പെട്ട വെള്ളപ്പൊക്കം എന്നിവയെക്കുറിച്ച് വിശദീകരിച്ചു. വളരെയധികം നന്ദി.